ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. കുഞ്ചീസ് കിച്ചൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ചങ്ക് ഫ്രണ്ട്സിനും ഞാൻ ആദ്യമേ നന്ദി അറിയിക്കുന്നു. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ വീഡിയോ ഇനി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് കൊത്തു പൊറോട്ടയാണ്. ഈ കൊത്തു പൊറോട്ട എന്ന് പറയുന്നത് തമിഴ്നാട് ഭാഗത്ത് വളരെയേറെ ഫേമസ് ആയ ഒരു സാധനമാണ്. ഇത് കേരളത്തിലോട്ട് എനിക്കറിയത്തില്ല ഇത്ര ഫേമസ് ആണോ എന്നറിയത്തില്ല, പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ഇത് നല്ല ഫേമസ് ആണ്. ഇപ്പം കൊത്തു പൊറോട്ട എന്ന് പറയുമ്പോൾ പലതരം കൊത്തു പൊറോട്ടകളുണ്ട്. ചിക്കൻ, മട്ടൻ, ബീഫ്, വെജിറ്റബിൾസ്, എഗ്ഗ്, അപ്പോൾ അങ്ങനെയുള്ള പലതരത്തിലുള്ള കൊത്തു പൊറോട്ടകളുണ്ട്. അപ്പം ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത് ചിക്കൻ കൊത്തു പൊറോട്ടയാണ്. ഇത് പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് വൈകുന്നേരം ഒരു 4 മണിക്കൊക്കെ ചൂടോടെ നിങ്ങൾ ഈ ഡിഷ് ചെയ്താൽ കുട്ടികളൊക്കെ വളരെ വളരെ ആവേശത്തോടെ ഇഷ്ടത്തോടെ ഈ ഡിഷ് കഴിക്കും. കാരണം ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള ഡിഷാണ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നത് അടിപൊളി ചിക്കൻ കൊത്തു പൊറോട്ടയാണ്. അപ്പം നമുക്ക് ആ ഡിഷിലോട്ട് കിടക്കാം. കമോൺ. അപ്പം നല്ല സ്വാദിഷ്ടമായ ഒരു ഡിഷാണിത്. പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അതിനാവശ്യമായ സാധനങ്ങൾ ഞാൻ കുറച്ച് നല്ല പൊറോട്ട മേടിച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായ പൊറോട്ട, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, സാൾട്ട്, ഉപ്പ്, മഞ്ഞൾ പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, ചിക്കൻ മസാല, പിന്നെ മുട്ട, കുറച്ച് കുരുമുളക് പൊടി, അതിനുശേഷം സവാള, തക്കാളി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില. പിന്നെ ഞാൻ ഈ ചിക്കൻ നമ്മൾ ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമ്മളൊന്ന് ഉപ്പും മഞ്ഞൾ പൊടിയും ഇട്ട് ഹാഫ് ബോയിൽ ചെയ്യണം. അതാണ് ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ ഡിഷിൻ്റെ. അപ്പം നമുക്ക് ആദ്യം ഈ ചിക്കൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പം നമ്മൾ ആദ്യം ഈ ചിക്കൻ ഒന്ന് ഉപ്പും മഞ്ഞൾ പൊടി ഇട്ട് ഹാഫ് ബോയിൽ ചെയ്യണം. നമുക്കൊരു അടുപ്പ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം ഹാഫ് ബോയിൽ ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ കുറച്ച് അധികം ചിക്കൻ എടുത്തിട്ടുണ്ട്, പൊറോട്ടയും അധികം എടുത്തിട്ടുണ്ട്. ഇത് 1.5 കിലോ ചിക്കനുണ്ട്. ഇത് നമ്മൾ അവിച്ചിട്ട് ഇതിനെ ബോൺലെസ് ആക്കണം. അതായത് എല്ല് കളഞ്ഞ് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത് വേകാനുള്ള വെള്ളം കുറച്ച് മതി, ഇത് പെട്ടെന്ന് വേകും. അപ്പോൾ ഇതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, കുറച്ച് മഞ്ഞൾ പൊടി, 1.5 സ്പൂൺ. ഇത് ഹാഫ് ബോയിൽ ചെയ്തിട്ട് നമ്മളിതിനെ എല്ല് കളഞ്ഞ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കും. ഒന്ന് വേകട്ടെ. നമുക്ക് ഈ പൊറോട്ട ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. എത്രത്തോളം ചെറുതായിട്ട് കട്ട് ചെയ്യുമോ അത്രയും നന്നായിരിക്കും. കണ്ടില്ലേ, ഇതുപോലെ ചെറുതായിട്ട് ചെറിയ പീസസ് ആയിട്ട് നിങ്ങൾ കട്ട് ചെയ്യണം. ഇത് നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്. ഞാൻ നേരത്തെ മേടിച്ച് വെച്ച പൊറോട്ടയാണ്. അപ്പം ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കിനി സവാള കുറച്ച് കട്ട് ചെയ്തെടുക്കാം. ഇത് 1 കിലോ സവാള ഉണ്ട്. ഇത് ചെറുതായിട്ട് നമ്മൾ ഓംലേറ്റിന് കട്ട് ചെയ്യുന്ന പോലെ ചെറുതായിട്ട് കട്ട് ചെയ്യണം. കണ്ടില്ലേ, എത്രത്തോളം ചെറുതാവണോ അത്രത്തോളം നന്നായിരിക്കും ഡിഷ്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം സവാള. എങ്കിൽ കുറച്ച് പച്ചമുളക് കൂടെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഒരു 5-6 പച്ചമുളക്. അപ്പോൾ നമുക്ക് കുറച്ച് തക്കാളി സ്ലൈസ് ചെയ്തെടുക്കാം ചെറുതായിട്ട്. ഒരു 6-7 തക്കാളി ഉണ്ട്. ഇത് നല്ല പഴുത്ത തക്കാളിയാണ്, നാടൻ തക്കാളി. നമ്മൾ കൊത്തു പൊറോട്ടയ്ക്ക് വേണ്ടി ഹാഫ് ബോയിൽ ചെയ്യാൻ വെച്ച ചിക്കൻ ഏതാണ്ട് ഒരു 10-15 മിനിറ്റോളം വെന്തിട്ടുണ്ട്. അപ്പം നമുക്കത് നോക്കാം. നോക്കിയിട്ട് അതിനൊന്ന് കോരി മാറ്റണം. വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇറക്കി വെച്ചിട്ട് കോരി ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എല്ല് കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കണം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇറക്കി. അപ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ച ചിക്കൻ നമുക്ക് ഇതൊന്ന് എല്ല് കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്യണം. അപ്പം ഞാൻ തണുക്കാൻ വേണ്ടി ഒരു പരന്ന പാത്രത്തിലോട്ട് ഇത് നമ്മൾ മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തണുക്കത്തില്ല. ഞാൻ ചെറിയ പീസായിട്ട് തന്നെയാണ് വെട്ടി മേടിച്ചത്. പെട്ടെന്ന് തണുക്കും. ഇതിൻ്റെ എല്ല് നമുക്ക് ആവശ്യമില്ല. എല്ല് ചേർത്താൽ കൊത്തു പൊറോട്ടയ്ക്ക് ആ ഒരു രുചി കിട്ടത്തില്ല. കൊച്ചു പിള്ളേർക്ക് കഴിക്കാനും പറ്റത്തില്ല. തണുത്തിട്ട് നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്ത്
നമ്മൾ ഈ വേവിച്ച് വെച്ച ചിക്കൻ കണ്ടില്ലേ, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഈ എല്ല് കളഞ്ഞ് ചെറുതായിട്ട് നമ്മൾ എടുക്കണം. അല്ലേ, കണ്ടില്ലേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്കിത് റെഡിയായി കിട്ടും. കണ്ടില്ലേ, ചെറുതായിട്ട് എല്ല് കളഞ്ഞിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി നമ്മളിട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഹാഫ് ബോയിൽ ചെയ്ത് വെച്ച ചിക്കൻ കണ്ടില്ലേ, ഞാൻ ഇത് കൈ കൊണ്ട് ചെറുതായിട്ട് ഇളക്കി കഴിയാറായി. ഇത് നന്നായിട്ടൊന്ന് വേകണം, എങ്കിലേ നമുക്കിത് കൈ കൊണ്ട് പൊടിക്കാൻ പറ്റത്തുള്ളൂ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറിയ കോഴിയാണ് എടുത്തത്, അപ്പം കഴിക്കാനും സോഫ്റ്റ് ഉണ്ടാവും. നിങ്ങളും ഒരു കോഴി പിടിക്കുമ്പോൾ ഒരു 2 കിലോ 2.25 കിലോ അതിനകത്തുള്ള ചിക്കൻ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കാൻ സോഫ്റ്റ് ഉണ്ടാവും. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഡിഷിൻ്റെ 2ാം ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. ഇത് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഡിഷാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചാനലിൽ കൂടെ ഞാൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഡിഷായിരിക്കും ഞാൻ അവതരിപ്പിക്കുക. നമ്മളൊരു ഡിഷ് ചെയ്യുമ്പോൾ അത് മാക്സിമം അത് എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എളുപ്പത്തിലുള്ള ഡിഷായിരിക്കും ഞാൻ എൻ്റെ ചാനലിൽ കൂടെ അവതരിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മൾ ഒരു ഡിഷ് ചെയ്യുമ്പോൾ അത് മാക്സിമം എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡിഷായിരിക്കും ഞാൻ അവതരിപ്പിക്കുന്നത് എൻ്റെ ചാനലിൽ കൂടെ. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഈ ഡിഷിൻ്റെ മണം. അത് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, അളവിന്. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അടിച്ചു കൊടുക്കണം, ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ല രീതിയിൽ എണ്ണയിലിട്ട് നമ്മൾ മൂപ്പിക്കണം. കാരണം സവാള നമ്മൾ നന്നായിട്ട് വേവിക്കുന്നില്ല ഈ ഡിഷിന്. ഒരു ഹാഫ് ബോയിൽ ചെയ്താണ് നമ്മൾ മസാല ആഡ് ചെയ്യുന്നത്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചപ്പൊടി നമുക്ക് മാറ്റിയെടുക്കണം. ഇതിന് കുറച്ച് കറിവേപ്പില, അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലോട്ട് കട്ട് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകും ആഡ് ചെയ്തു. ഇത് തമിഴ്നാട്ടിൽ ഫേമസായ ഡിഷാണ്. ഇവിടെയൊക്കെ വന്നിട്ടുള്ള മലയാളികൾക്ക് ഇതൊക്കെ അറിയാം. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഈ ഡിഷ് നമ്മൾ ഇവിടെ എൻ്റെ ചാനലിൽ കൂടെ ഞാൻ അവതരിപ്പിക്കുന്നത്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഡിഷാണിത്. നമുക്കിനി കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം പെട്ടെന്ന് വേഗുന്നതിനൊക്കെ. നമ്മൾ അടുത്തായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളി, ഒരു 5 തക്കാളി അതിൽ ആഡ് ചെയ്ത് കൊടുത്ത്. ഇത് നന്നായിട്ട് വേഗണ്ട സവാള, നമ്മൾ കുറച്ച് സോർട്ട് ചെയ്തെടുത്താൽ മതി. ഉപ്പൊക്കെ നോക്കി വേണം നിങ്ങൾ ആഡ് ചെയ്യാൻ. നമ്മൾ ചിക്കൻ ഹാഫ് ബോയിൽ ചെയ്തപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നിങ്ങൾ ആവശ്യത്തിന് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിനി അതിൽ ഒരു 4 മുട്ട ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച പൊറോട്ട ഇത് നല്ല രീതിയിൽ ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാൻ. മാക്സിമം എത്രത്തോളം ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാൻ. നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് സാധാരണ ഹോട്ടലിലൊക്കെ ചെയ്യുമ്പോൾ അവർ പൊറോട്ട കല്ലിലിട്ടിട്ട് ഇങ്ങനെ ഗ്ലാസ് കൊണ്ട് കൊത്തും. അതാണ് കൊത്തു പൊറോട്ട എന്ന് പറയുന്നത്. പക്ഷേ നമ്മളത് ചെയ്യുന്നില്ല. വീട്ടിൽ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെ ചട്ടവും കൊണ്ട് ഇങ്ങനെ കൊത്തിയാലും മതി. അടുത്തായിട്ട് നമ്മൾ അവിച്ചിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾ ഹാഫ് ബോയിൽ ചെയ്ത, ഹാഫ് ബോയിലല്ല ബോയിൽ തന്നെയാണ്, ഹാഫ് ബോയിലല്ല ബോയിലാണ്, നമുക്കിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് അളവിനനുസരിച്ചാണ്. ഞാൻ 20 പൊറോട്ടയ്ക്കാണ് 1.5 കിലോ കോഴി എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇങ്ങനെ കൊത്തണം. കണ്ടല്ലേ, അങ്ങനെ കൊത്തി സെറ്റാക്കണം. അപ്പോൾ നമ്മൾ മസാല ആഡ് ചെയ്യാൻ പോവുകയാണ്.
ആദ്യം മുളക് പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി. എരിവനുസരിച്ച് ആവശ്യമുള്ളവർക്ക് കൂടുതലിടാം. അടുത്തതായിട്ട് പെരുംജീരകപ്പൊടി, ഒരു 3 സ്പൂൺ പെരുംജീരകപ്പൊടി. ചിക്കൻ മസാല കുറച്ച് കൂടുതൽ ആഡ് ചെയ്യണേ. ഇനി ഇതിൽ ഒരു മസാല കൂടെ നമ്മൾ ആഡ് ചെയ്യാനുണ്ട്, കുരുമുളക് പൊടി. അത് നമുക്ക് ഒടുവിൽ വേണം ആഡ് ചെയ്യാൻ. നന്നായിട്ടത് ഫ്രൈ ആവണം. അങ്ങനെ നമ്മൾ ചട്ടുക ഇങ്ങനെ കൊത്തി സെറ്റാക്കണം. കണ്ടില്ലേ, ഇത് ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ ഈ ചട്ടും കൊണ്ട് തന്നെ ഇങ്ങനെ കൊത്തി ഇട്ട് കൊടുത്താൽ മതി. അതാണ് കൊത്തു പൊറോട്ട എന്നോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഈ തമിഴ്നാട് ഭാഗത്തൊക്കെ വന്നിട്ടുള്ള ആൾക്കാർക്ക് ഈ പൊറോട്ട കല്ലിൻ്റെ പുറത്തിട്ടിട്ട് ഇങ്ങനെ ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ ഇടിച്ചവർ കൊത്തും. അതാണ് ഇതിനെ കൊത്ത്. അതൊന്നും വേണ്ട, നമുക്ക് അതേ ടേസ്റ്റിലും അതിനേക്കാളും ടേസ്റ്റിലും നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കണ്ടില്ലേ, ഇങ്ങനെ കൊത്തി ഇട്ട് കൊടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഡിഷാണിത്. ഇത് ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഡിഷിൻ്റെ അവസാന ഘട്ടം എത്തിയിട്ടുണ്ട്. ഇതിൽ അവസാനമായിട്ട് കുറച്ച് കുരുമുളക് പൊടി, അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, കുറച്ച് മതി. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില. കഴിഞ്ഞു. ഇത് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആവാനുണ്ട്. ഒരു 10-15 മിനിറ്റ് നമ്മളിങ്ങനെ ഡ്രൈ ആക്കി എടുക്കണം. കാരണം ഇതിൽ വെള്ളം വരാൻ ചാൻസ് ഉണ്ട്. തക്കാളിയുടെ അങ്ങനെ വെള്ളം ഇതിൽ വരാൻ പാടില്ല. അപ്പം ഡ്രൈ ആക്കി എടുക്കണം. ഇതിൻ്റെ ഈർപ്പമയം, അതായത് ഈർപ്പം വരാൻ പാടില്ല. ഇത് കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ സ്നാക്സ് പോലെ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ വിതറുമ്പോൾ ഇങ്ങനെ കിട്ടണം. ഉപ്പും എരിയൊക്കെ നിങ്ങൾ ആവശ്യത്തിന് കുറവുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ കിടിലൻ കൊത്തു പൊറോട്ട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഡിഷാണ്. കാരണം വളരെ പെട്ടെന്ന് നമ്മുടെ മക്കൾക്കൊക്കെ നമുക്ക് വൈകുന്നേരം ഒരു 4 മണി പലഹാരമായിട്ടൊക്കെ ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇത് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പ്ലേറ്റ് ചെയ്യാം. ഇവിടെ ഇലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് പ്ലേറ്റ് ചെയ്യാം. കളർ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. കണ്ടുമ്പോൾ ഇങ്ങനെ നമ്മൾ വെതറി കിട്ടണം. കണ്ടില്ലേ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കൻ കൊത്തു പൊറോട്ട ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് മാക്സിമം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കിടിലൻ ഡിഷുമായിട്ട് ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ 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 ബൈ.